നമസ്കാരം ഗൈസ്, പോപ്കോണിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തത് നമ്മൾ ഒരു കുക്കിംഗ് വ്ളോഗാണ്. കുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ശ്രീമതി എന്ന് പറയും. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിപ്പ് അല്ലെങ്കിൽ ഒരു സ്പ്രെഡർ, ഹമ്മൂസ്. ഹമ്മൂസ് എന്നാണ് ഞാൻ അതിന് പറയാറ്. പേര് ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ കളിയാക്കരുത്, ഞാൻ അങ്ങനെ അതിന് പറയാറ്. അതൊരു ഹമ്മൂസ് അല്ലെങ്കിൽ കടലയുടെ പേസ്റ്റ് ആണ് സത്യത്തിൽ ഇത്. അന്നേരം അത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഹമ്മൂസ് ഉണ്ടെങ്കിൽ, നമുക്കൊരു ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്ത് അത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്ക് അത് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു വെജിറ്റബിളിനൊരു ഡിപ്പായിട്ട്, നമുക്ക് വെജിറ്റബിൾ എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അന്നേരം ഇതിനൊരു ഡിപ്പായിട്ട് ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അവനായിരുന്നു റെസിപ്പി എല്ലാം പറയാൻ പോവാ. അന്നേരം നമുക്കിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹെർട്ട് ഡിസീസ് കുറയ്ക്കാനും അതേപോലെ ഷുഗർ ഉള്ളവർക്ക് കുറയ്ക്കാനും വെയിറ്റ് ലോസിനും എല്ലാം നമുക്ക് ഈ ഹമ്മസ് നല്ലതാണ്. അന്നേരം ഇത് കുറച്ചുണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം, നല്ല ഹെൽത്തി റെസിപ്പിയാണ്, അതേപോലെ ടേസ്റ്റിയും ആണ്. അപ്പം എല്ലാരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ ആരെങ്കിലും ഒക്കെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്യാം, മാക്സിമം എല്ലാരും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അങ്ങനെ വന്നാലും നോട്ടിഫിക്കേഷൻ ആയി നിങ്ങളെ കിട്ടും. അപ്പൊ ഓക്കെ, എന്നിട്ട് നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. അപ്പൊ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഒരു 2 കപ്പ് കടല എടുത്തിട്ടുണ്ട്, വെള്ളക്കടല. അത് ഞാൻ കിടക്കാൻ നേരത്ത് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ നമുക്ക് രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് ഒലീവ് ഓയിൽ വേണം, പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്ക് തഹിനി പേസ്റ്റ് വേണം. ഞാൻ തഹിനി പേസ്റ്റ് വേണമെങ്കിൽ മേടിക്കാൻ കിട്ടും, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെളുത്ത എള്ളിന്റെ പേസ്റ്റ് ആണ്, അന്നേരം 2 ടീസ്പൂൺ വെളുത്ത എള്ള എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാരങ്ങ, 2 ടീസ്പൂൺ നാരങ്ങ നീര് വേണം. അതിനുവേണ്ടി ഞാൻ 3 നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം വേണ്ടത്രയും ചേർക്കാം. ഓക്കെ, അന്നേരം നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോവാം. അപ്പം ഞാനത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു ഇച്ചിരി സോൾട്ടും കൂടി ഇട്ടിട്ട് നമുക്കൊരു 5 വിസില് അടിക്കാം, അന്നേരത്തേക്ക് അത് വേവും. അപ്പം നമുക്ക് ആദ്യം ഇനി താഹിനി പേസ്റ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ എള്ള ഒന്ന് വറുത്തെടുക്കാൻ പോയി, വെളുത്തെള്ള. ആ വറുത്തെടുക്കുന്നത് നമ്മൾ വെറും ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി, ഒന്ന് ചെറുതായിട്ട് കളർ മാറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അന്നേരം എള്ള് വറുത്തിട്ടുണ്ട്. ഇനി ഈ എള്ള് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം വെക്കാം. അപ്പൊ ആ എള്ള് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇത് കാണുമ്പോൾ ഒരു വെള്ളമയം, ഒരു എണ്ണമയം പോലെ തോന്നും, കാരണം ഈ എള്ളിയിൽ നിന്ന് എണ്ണ ഇറങ്ങും നമ്മൾ പൊടിച്ചെടുക്കുമ്പോഴത്തേക്ക്. ഇനി നമുക്കിതൊരു പേസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒലീവ് ഓയില് ചേർക്കണം. ഒലീവ് ഓയില് നമ്മൾ ചേർത്തതിന് ശേഷം ഇതൊന്നുകൂടെ അരച്ചെടുക്കണം. ഒരു കുറച്ച് ഒലീവ് ഓയില് ചേർക്കാം. ഒലീവ് ഓയില് നമുക്ക് നല്ലതാണ് കഴിക്കുന്നത്. അന്നേരം കുറച്ച് ഒലീവ് ഓയില് ചേർത്തിട്ടുണ്ട്. ഒലീവ് ഓയില് ചേർത്ത് നിന്ന് പേസ്റ്റ് ആക്കിയെടുക്കാം. അപ്പം കടല വേവിച്ചെടുത്തിട്ടുണ്ട്. കടല വേവിച്ചത് നമുക്കിനി അതൊന്ന് എല്ലാം കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് എടുത്തു വച്ചേക്കുന്ന വെളുത്തുള്ളി ഒരു ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞിടാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിരുന്നാൽ മതി, ബാക്കി ഇതങ്ങ് ക്രഷ് ആയിക്കോളും. ഇനി നമ്മൾ മുമ്പേ ചെയ്ത് വെച്ച താഹിനി പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ, ഞാൻ 2 ടീസ്പൂണ് വേണ്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നോർമലി എല്ലാവരും ഇത് ഉണ്ടാക്കി കുറച്ച് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചേക്കും. അത് കുഴപ്പമില്ല, അതാകുമ്പോൾ എളുപ്പമുണ്ട്. ഞാനിങ്ങനെ വേണ്ടപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാറാണ് പതിവ്. അങ്ങനെ ഞാനത് ചേർത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ വരും. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങ നീര്, അതൊരു 2 ടേബിൾ സ്പൂൺ. നമുക്ക് ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം, ഇനി പുളി ഇല്ലെങ്കിൽ ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇത്രയും കൂടി ഒന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് ആ ക്രഷ് ചെയ്ത് അത് ഇത്രയും കൂടെ ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച കടല ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. ഇത് ചൂടാറിയതിന് ശേഷം ഇതിനകത്തോട്ട് ചേർത്ത് അതും കൂടി ഒന്ന് ക്രഷ് ചെയ്യാം. അപ്പം ഇന്നത്തെ ഹമ്മൂസ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോ നമുക്ക് മൂന്ന് ക്യാരറ്റ് ഒക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഗാർണിഷ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒക്കെ ഒന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാ. അങ്ങനെ നമുക്കിത് ക്യാരറ്റും വെള്ളരിക്കയും ഒക്കെ ജസ്റ്റ് അരിഞ്ഞിട്ട് ഇത് ഡിപ്പ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും, നമുക്ക് മടുക്കത്തില്ല, നമുക്ക് വെജിറ്റബിൾസ് കഴിക്കുകയും ചെയ്യാം. അതേപോലെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ഹെൽത്തി ആണ്, ഒലീവ് ഓയിലും എല്ലാം നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അന്നേരം ഞാൻ കൂടുതൽ ഹെൽത്തി വേർഷൻസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാ. അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക. അതേപോലെ എല്ലാവർക്കും ഒക്കെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ്സിൽ ഇതേപോലെ അതിന്റെ എന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് അടുത്തടുത്ത വീഡിയോസിൽ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ കിച്ചപ്പൊന്ന് എണീറ്റിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.